ഹായ് ഫ്രണ്ട്സ്, നിങ്ങളെല്ലാവരും എൻ്റെ വീഡിയോസ് കാണുന്നുണ്ടെന്ന് അറിഞ്ഞാൽ കുറേ സന്തോഷമുണ്ട്. പിന്നെ നിങ്ങളെല്ലാവരും കാണുന്ന കൂട്ടത്തിൽ ഒന്ന് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ആൻഡ് സബ്സ്ക്രൈബ് ആൻഡ് ലൈക്ക് ചെയ്യണേ. പിന്നെ ഇത് ഞങ്ങൾ മാമലക്കണ്ടം കഴിഞ്ഞ് നേരെ ആ വഴിക്ക് പുറത്തേക്ക് പോകുന്ന സമയത്ത് ഒരുപാട് വെള്ളച്ചാട്ടം ഇങ്ങനെ കാണുന്നുണ്ട്. അവിടെ ഒരുപാട് പേര് കുളിക്കുന്നുണ്ട്, കുറേ ആൾക്കാർ ഫോട്ടോ എടുക്കുന്നുണ്ട്, അങ്ങനെ ഒരുപാട് സ്ഥലങ്ങൾ കാണുന്നുണ്ട്. അപ്പം പുള്ളി ഇങ്ങനെ പറയുന്നുണ്ട്, ഇവിടെ ഞങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു, ഫ്രണ്ട്സൊക്കെ ആയിട്ട് വന്ന് കുളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സ്ഥലം ഇങ്ങനെ തപ്പി പോയ സമയത്ത് നമുക്ക് ആ സ്ഥലം കണ്ടുപിടിക്കാൻ പറ്റിയില്ല. അവസാനം ഞങ്ങളൊരു സ്ഥലത്ത് വണ്ടി നിർത്തി, ഒരു നല്ലൊരു വെള്ളച്ചാട്ടം കണ്ടപ്പോൾ വണ്ടി നിർത്തി. അത് നല്ല ഹൈറ്റിൽ നിന്ന് താഴത്തേക്ക് പോകണം. അതാണ് ഇങ്ങനെ ഞങ്ങൾ കാട്ടിക്കൂടെ ഇറങ്ങി പോകുന്നത്. അവിടെ ശരിക്കും വഴിയില്ല. ഞങ്ങൾ ഏതൊക്കെ വഴി കൂടെ താഴെ ഇറങ്ങി പോയി കണ്ടപ്പം അടിപൊളി ഒരു വെള്ളച്ചാട്ടം. എനിക്കിങ്ങനെ നേച്ചർ ബ്യൂട്ടിയൊക്കെ കാണാനാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം. ഈ വലിയ വലിയ ബിൽഡിങ്സിൻ്റെ എല്ലാം കാണുന്നതിനെക്കാട്ടും. നിങ്ങൾക്ക് ഏതാ ഇഷ്ടം? കമൻറ്റ് ചെയ്യൂ. ബൈ.